എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. എല്ലാവർക്കും പെട്ടെന്നുണ്ടാക്കാൻ പറ്റിയ ഒരു അടിപൊളി പലഹാരമാണ് ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇതൊരു പുതിയ പലഹാരമല്ല, ഇതൊരു പഴയ കാലത്തിൻ്റെ പലഹാരം തന്നെയാണ്. പേര് പൂരം വറുത്തത് എന്നാണ്. സാധാരണ നമ്മൾ രാവിലെ കാപ്പിക്ക് മാവൊന്നും കരുതി വെച്ചില്ലെങ്കിൽ എല്ലാ വീട്ടമ്മമാരുടെയും കയ്യിൽ ഒരിച്ചിരി റവയൊക്കെ കരുതി വെക്കാറുണ്ട്. അതുപയോഗിച്ച് ചെയ്യാവുന്ന ഒരു പെട്ടെന്നുള്ള ഒരു പലഹാരം. ഇതിപ്പം ഞാൻ എടുത്തേക്കുന്ന സാധനങ്ങളെല്ലാം ഒന്നും വേണമെന്നില്ല. ഇതുണ്ടാക്കാനും വേണ്ടി നമ്മുടെ വീട്ടിലുള്ള കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് ഉണ്ടാക്കാം. നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനുവേണ്ടി ഞാൻ ഒരു ചെറിയ കപ്പ് റവയാണ് എടുത്തേക്കുന്നത്. ആ കപ്പിൻ്റെ മുക്കാലോളം വരുന്ന തേങ്ങ ചിരകിയത്, ഏലക്ക ചതച്ചതാണ് എടുത്തേക്കുന്നത്. പൊടി ഉണ്ടെങ്കിൽ അതായിരിക്കും ഒന്നും കൂടെ നല്ലത്. പഞ്ചസാര ആവശ്യത്തിന്, അണ്ടിപ്പരിപ്പ്, ഉണക്കമുന്തിരിങ്ങ. അണ്ടിപ്പരിപ്പിനും ഉണക്കമുന്തിരിങ്ങയ്ക്കൊക്കെ പകരം നമുക്ക് കപ്പലണ്ടിയോ അല്ലെങ്കിൽ പൊട്ടുകടലയൊക്കെ ഉപയോഗിക്കാം. അതൊക്കെ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതിലൊക്കെ മാറ്റം വരുത്താം. പിന്നെ ഇത് വറുത്തെടുക്കാനും വേണ്ടി ഞാൻ നെയ്യാണ് എടുത്തേക്കുന്നത്. അതിന് പകരം സൺഫ്ലവർ ഓയിൽ വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. ടേസ്റ്റ് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. ഇനി ചൂടായ പാത്രത്തിലേക്ക് നമുക്ക് എടുത്തു വച്ചിരിക്കുന്ന റവ ഇട്ട് കൊടുക്കാം. ഈ റവയൊന്ന് നമുക്ക് വറുത്തെടുക്കാം. ഒന്ന് ചൂടായി അതിൻ്റെ ഒരു മണം ഒന്ന് മാറി വരുന്നത് വരെ മതി. അതുവരെ നമുക്കിതിനെ ചെറു തീയിലിട്ട് വറുത്തെടുക്കാം. റവ നല്ലതുപോലെ വറുത്ത് വന്നിട്ടുണ്ട്. ഞാൻ അത് ഒരു വേറൊരു പാത്രത്തിൽ മാറ്റിയതിന് ശേഷം പിന്നെ ഈ പാത്രത്തിലേക്ക് നമുക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ചൂടാകുമ്പോഴത്തേന് എടുത്തു വച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് നല്ലതുപോലെ ഇളക്കി അത് ഒരു പകുതി വറവായി കഴിയുമ്പോഴത്തേന് അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന ഉണക്കമുന്തിരിങ്ങയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇവ രണ്ടും നല്ലതുപോലെ വറുത്ത് വന്നതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന തേങ്ങയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാകത്തിന് വേണ്ട പഞ്ചസാര കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. തേങ്ങയുടെ അളവ് കൂടിയാൽ ടേസ്റ്റ് കൂടത്തേ ഉള്ളൂ. തേങ്ങ വറുത്ത് വരുമ്പം കുറച്ചേ കാണുള്ളൂ. ഈ പഞ്ചസാര നല്ലതുപോലെ ഇതിലേക്ക് അലിഞ്ഞ് ചേരണം. തേങ്ങയിലേക്ക് ആ ഒരു പരുവമായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു നുള്ള ഉപ്പ് നമുക്കിട്ട് കൊടുക്കാം. ആ ഒരു മധുരം ഒന്ന് ബാലൻസ് ആവാനും വേണ്ടിയാണ്. നമ്മളെടുത്ത് വെച്ചിരുന്ന ഏലക്കയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവയെല്ലാം നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം വറുത്ത് വെച്ചിരിക്കുന്ന റവ കൂടി നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. റവയും കൂടെ ചേർത്തിട്ട് ഇവയെല്ലാം കൂടെ നല്ലതുപോലെ ചെറു തീയിലിട്ട് നമുക്ക് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ദൈവരി ഈ ഒരു പരുവമാകുമ്പോഴത്തേന് നമുക്ക് ഇതിലേക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കുക. വീണ്ടും ഇളക്കുക. ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാവുന്നതും അതുപോലെ തന്നെ കുറച്ച് ദിവസം കേടാവാതെ സൂക്ഷിക്കാനും പറ്റുന്ന ഒരു അടിപൊളി 4 മണി പലഹാരമായിട്ടോ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു പലഹാരമാണ്. ഇതെല്ലാവരും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. മിക്ക ആൾക്കാർക്കും അറിയാം, പഴയ ആൾക്കാർക്കൊക്കെ അറിയാവുന്ന ഒരു അടിപൊളി പലഹാരമാണിത് കേട്ടോ. കാരണം പഴം ഉണ്ടെങ്കിൽ പഴത്തിൻ്റെ കൂടെ അല്ലെങ്കിൽ ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ലതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.